ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഇന്നൊരു ബിഗ് പർച്ചേസിങ് നടത്തിയിട്ടോ. വാട്ടർ പ്ലാന്റ്, ഗപ്പി, പിന്നെ ക്രാബ്, പിന്നെ ഷ്രിമ്പ്. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ഒരു വെബ്സൈറ്റിൽ നിന്നാണ്. അപ്പോൾ ഒരു അടിപൊളി വെബ്സൈറ്റാണ്. അപ്പോൾ ആ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ ഇത്രയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്. പിന്നെ ഒപ്പം നമ്മൾ ആ വെബ്സൈറ്റിനെ കുറിച്ചൊരു ചെറിയ വിവരം കൂടിയും തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. 2 ബോക്സിലാണ് എത്തിയിട്ടുള്ളത്. ഞാൻ നല്ലവണ്ണം തുറന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് അൺബോക്സ് ചെയ്യുന്ന പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ നിന്നാണ് നമ്മൾ MJA അക്വാ ഷോപ്പ് എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഈ ലിങ്കിൽ നിന്നാണ് ഈ വെബ്സൈറ്റ് കയറിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം ഓരോന്ന് നോക്കി നോക്കാം. നല്ല വെൽ പാക്കഡൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു ഗിഫ്റ്റ് വൗച്ചർ കൂടി തന്നിട്ടുണ്ട് കേട്ടോ. എൻജോയ് ഫ്രീ ഗിഫ്റ്റ്സ് ഓർ നെക്സ്റ്റ് ഓർഡർ ഓൺ ടാഗ് സ്റ്റോറി ഓൺ ഇൻസ്റ്റാഗ്രാം. അപ്പോൾ നമ്മളിപ്പോൾ ഫിഷ് മേടിച്ച് ഈ ഫിഷ് മേടിച്ച് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്യാം. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു പർച്ചേസിലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നമുക്ക് കിട്ടിയൊരു വൗച്ചറാണ്. അപ്പോൾ അത് MJA ആ വെബ്സൈറ്റിൻ്റെ പേര് ഇതിലുണ്ട്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ തൊട്ട് താഴെ കൊടുക്കാം. അത് നിങ്ങൾക്ക് കയറിയിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വാട്ടർ പ്ലാന്റിൻ്റെ വൻ കളക്ഷൻ ഉണ്ട്, ഗപ്പിയുടെ വൻ കളക്ഷൻ ഉണ്ട്, പിന്നെ പലതരത്തിലുള്ള ആപ്പിൾ സ്നെയിലുണ്ട്, നമ്മുടെ ബെറ്റാസ്, പലതരത്തിലുള്ള ബെറ്റാസ് ഉണ്ട്, ഷ്രിമ്പ് ഉണ്ട്. ഇതൊക്കെ പല ഫിഷുകളും അതിന് ഓർഡർ ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ എല്ലാം നമ്മൾ ആമസോൺ ഓർഡർ ചെയ്യുന്ന അതേ മായത്തിന് നിങ്ങൾക്ക് അതിന് ഓർഡർ ചെയ്യാം. ഓക്കെ, നമുക്ക് ഞാൻ ഓരോന്ന് തുറന്ന് നോക്കി നോക്കാം. ഇതിലേക്ക് എന്തൊക്കെയുള്ളതെന്ന് വന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ക്രാഫിഷ്, വാലന്റൈൻ ക്രാഫിഷാണ് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. പാക്കിങ് കാരണതാ നമ്മൾ പൊട്ടിക്കാനുള്ളതൊക്കെ കേട്ടോ. കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ അതിലുണ്ട്. വെൽ പാക്കഡായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷ്രിമ്പ് 2-3 ഐറ്റം ഷ്രിമ്പുകളുണ്ട്. ഇപ്പോഴത്തേൽ ഒരു വേറെ ബോക്സ് 2 ബോക്സിലാണ് അയച്ചത്. ഇത്രയും ഐറ്റംസ് ഉണ്ടായതുകൊണ്ട് 2 ബോക്സിൽ നമ്മൾ ഇതിൽ നമ്മുടെ ഗപ്പി സിൽവറാഡോ ടക്സിഡോ കോയി ആണത്. ഇത് അയച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാട്ടർ പ്ലാന്റുകൾ കേട്ടോ. ഇതാണ് നമ്മളെ പുതിയ ഐറ്റം ഗപ്പി, ടക്സിഡോ കോയി ബിഗ് ഇയറാണ്. അപ്പോൾ ഈ ഒരു ഗപ്പീൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം ഗപ്പി എത്തുന്നത്. ബലൂൺ കോയിൻ്റെ മാതിരിയുള്ള ഒരു ഗപ്പിയാണ്. അതിൻ്റെ നമുക്കതിൻ്റെ സൈഡ് കൂടി നോക്കി നോക്കാം. നല്ല കുറുകിയ ടൈപ്പുള്ള ഒരു ഫീമെയിൽ, മെയിലും ചെറുത് ഇതിന് സൈസാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ സൈഡ് കൂടി നോക്കി നോക്കാം. കണ്ടോ, ഫീമെയിൽ കുറുകിയ ടൈപ്പ് ടക്സിഡോ കോയി റിബണാണ് കേട്ടോ. കണ്ടോ, ടക്സിഡോ കോയി, സിൽവറാഡോ ടക്സിഡോ കോയി റിബണാണ് ഐറ്റം. അപ്പോൾ സൈഡ് നോക്കുമ്പോൾ റിബണാണ് അറിയുന്നത്. ഓഹോ, നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ ഫിഷ്. അപ്പോൾ നമുക്കത് വളർത്തി നോക്കി നോക്കാം എന്താണ് സ്ഥിതി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഗപ്പിനെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മളെ ക്രാഫിഷ് ഉണ്ട്, വാലന്റൈൻ ക്രാഫിഷ്. അപ്പോൾ അതായിട്ടാണ് ഈ ഒരു ക്രാഫിഷ് നമ്മളെ കയ്യിൽ എത്തുന്നത്. അപ്പോൾ അതുകൂടി നോക്കാം. നമ്മുടെ വാലന്റൈൻ ക്രാഫിഷ് നല്ല സൂപ്പർ കളറായിട്ടുള്ളൊരു പിങ്ക് കളറായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ഫാമിലി ക്രാഫിഷ്. അപ്പോൾ ക്രാഫിഷ് പല തരത്തിലുള്ള ക്രാഫിഷും ഈ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം കേട്ടോ. പല കളറിലുണ്ട് കേട്ടോ. റെഡ് ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ഗ്രീനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു വാലന്റൈൻ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. നല്ല ഈ കളറിന് അത്യാവശ്യം അപൂർവമായിട്ടുള്ള കളറാണ്. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. അപ്പോൾ അതൊരു ജോഡിയായിട്ടാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ കൈ കാണുന്നത് കേട്ടോ, ഇത് മെയില്, ഇത് ഫീമെയിൽ. അപ്പോൾ അങ്ങനെ ജോഡിയായിട്ടാണ് ആ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്ത നോക്കാനുള്ളത് നമ്മുടെ ഷ്രിമ്പുകളാണ്. മേരി റെഡ് ഷ്രിമ്പ് ഉണ്ട്, പിന്നെ യെല്ലോ, ബ്ലൂ. ഈ മൂടി നോക്കാം. ഇതിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂ ആണ്. ഇത് നമ്മുടെ മേരി റെഡ്. കണ്ടോ എന്താ റെഡ് കളർ, പ്യുവർ നല്ല കട്ട റെഡ് കളറായിട്ടുള്ള മേരി റെഡ്. നമ്മളെ ചെറിയ റെഡല്ല, ചെറിയ റെഡ് നമ്മൾ കുറച്ചും കൂടി റെഡ് കളർ കുറയും. ഇത് നല്ല കട്ട റെഡ് കളറായിട്ടുള്ള ഷിമ്പാണിത്. നമ്മളെ യെല്ലോ, ഗോൾഡൻ ബാക്ക് യെല്ലോ, ആ ഒരു ഷിമ്പാണിത് ഉള്ളത്. ഇപ്പോൾ നമ്മൾക്ക് 3 കളർ ഷിമ്പായി. ഇപ്പോൾ ബ്ലൂ, റെഡ്, യെല്ലോ 3 കളർ ഷിമ്പ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിളായി. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രീഡ് ചെയ്യിച്ച് നോക്കാം. ഓൾറെഡി ബ്രീഡ് ചെയ്യിച്ചാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ബ്രീഡ് ചെയ്യിച്ച് നോക്കാം. ഇതൊക്കെ എടുത്ത് ബ്രീഡിങ് ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ വീണ്ടും എടുത്ത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ അടിപൊളി വാട്ടർ പ്ലാന്റ്സുകൾ കണ്ടോ, 3 വാട്ടർ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ ഓരോ പാത്രത്തിലും മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്യാം. പോകുന്നത് ഈ ഇലേൻ്റെ അടിഭാഗം റെഡും മുകൾ ഭാഗം ഗ്രീനും ആയിട്ടുള്ള
ലിംനോഫില അരോമാറ്റിക്ക മിനി. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല രസമുണ്ട് കാണാൻ. കളർ തന്നെ റെഡും ഗ്രീനും ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തണ്ട് കുഴിച്ചിട്ട് തണ്ടിൻ്റെ ഇടയിൽ ഇവിടെ ഇറങ്ങി വരുന്നതാണ്. നമുക്കതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിടാം. അപ്പോൾ എടുക്കുക, കൊത്താന വരെ ഇതെടുക്കാം. അതിലേക്ക് നമ്മളിത് മണ്ണൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. നമുക്കിത് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കാം. ഈ ഇല ചിലപ്പോൾ വെള്ളത്തിൻ്റെ മുകളിലേക്കും കൂടി നിൽക്കുന്നൊരു ദാനലാണ് നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു തരിപ്പിൽ വെച്ചിട്ടുള്ളത്. പിന്നെയുള്ള പ്ലാന്റ്, ഈ റെഡ് കളറായിട്ടുള്ള പ്ലാന്റ്, ഇതിൻ്റെ പേരെന്താ, മയാക്ക എന്നാണ് എൻ്റെ പേര്. നമുക്കിതും കൂടി ഇതിൽ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് വേറൊരു പ്ലാന്റ്, ഇത് ഇപ്പോൾ ഞാൻ വേറെ കുഴിച്ചിടുന്നില്ല, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ നോക്കാം. അടുത്തൊരു പ്ലാന്റാണ് ഇതാ, ഒരു വെറൈറ്റി ആയിട്ടൊരു പ്ലാന്റ്. ഇതും നമുക്ക് കുഴിച്ചിടാം. വെറൈറ്റി ആയിട്ടുള്ളൊരു റെഡ് കളർ പ്ലാന്റ്, റൊട്ടാല എന്നുള്ള പേര്. പിന്നെ സിംനോഫില, അങ്ങനെ ഒരു വെറൈറ്റി പേരാണ്. ഇതിപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമുക്കത് വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് വിരിഞ്ഞ് കഴിഞ്ഞാലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ അതിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നതിന് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം. ഇതൊക്കെ നമ്മൾ ഒരു മണ്ണിലേക്ക് ഇറക്കി കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഓരോ ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ദിവസം ചെയ്യാം. അപ്പോൾ ഇത് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ ശേഷം ആ പ്ലാന്റിൻ്റെ അവസ്ഥ നോക്കിക്കൊണ്ടോ. ഇതാണ് ആ റെഡ് കളർ കണ്ടോ. ആ പ്ലാന്റ് നോക്കിക്ക് അത്യാവശ്യം വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഈ കപ്പോമ്പയുടെ മാതിരി തന്നെ ആ റെഡ് കളറായിട്ട് ഇതും വരും. ഇതാണ് നമ്മൾ വേറെ പ്ലാന്റ് നട്ടത്. ഇതും അത്യാവശ്യം വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് രസമായിട്ടുണ്ട് കണ്ടോ. ഇവിടെ അതിൻ്റെ തൂമ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. വേറൊരു ടാങ്കിൽ ഇട്ടതാണ്, നോക്കി നോക്കൂ. ആ പ്ലാന്റിൻ്റെ തലപ്പ് നല്ലതായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളി ലുക്കല്ലേ കേട്ടോ. നമ്മൾ നേരത്തെ പ്ലാക്ക് ചെയ്ത് നിന്ന് എടുത്ത മാതിരിയല്ല, വെള്ളത്തേക്ക് ഇറക്കിയപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭംഗി ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് അതിൻ്റെ ചെയ്തല്ലേ. അപ്പോൾ അത് സെറ്റായി. പിന്നെ നമ്മളിതാ ആ റെഡ് പ്ലാന്റ് അടിഭാഗം റെഡ് ആയിട്ടുള്ളത് അതിതാ സെറ്റായി, ഇതാ മുകളിലേക്ക് പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും റെഡിയായി. അപ്പോൾ ഞാനിത് അങ്ങനത്തെ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലാണ് ഇത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ചെറിയ വെയിൽ തട്ടുന്ന ഒരു ഭാഗത്താണ്. ഓവറായി വെയിൽ തട്ടിയതൊന്നും നന്നായിട്ട് ഉണ്ടാവില്ല. ചെറിയൊരു വെയിൽ തട്ടിയാൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. റെഡ് കളർ പ്ലാന്റ് ഇതാ നോക്കി കണ്ടോ. ഇതും നന്നായിട്ട് സെറ്റായി കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതും റെഡ് കളർ പ്ലാന്റ് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് നല്ല കബോമ്പൊക്കെ വെച്ച് സെറ്റായ സംഭവമായിരുന്നു കേട്ടോ. പ്ലാന്റ് ഇതാണ് മുമ്പിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി ഭംഗിയാണ്. ഇത് വെള്ളത്തിൻ്റെ മുകളിലും ഉണ്ടാവും, വെള്ളത്തിൻ്റെ അടിയിലും ഉണ്ടാവും. രണ്ടും ഒരേ മാതിരി സംഭവമാണ്. കാണാൻ നല്ല അടിപൊളി ലുക്കാണ് അതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതും നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഇപ്പോൾ നേരത്തെ ഓർമ്മ കിട്ടുന്നില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വാട്ടർ പ്ലാന്റുള്ള വെറൈറ്റി വാട്ടർ പ്ലാന്റ് നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളെ വീട്ടിലേക്ക് അത് എത്തിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.